കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിഫ്റ്റി ഒരു 200 പോയിന്റിൻ്റെ, അതായത് 7700-നും 7500-നും ഇടയിൽ വ്യാപാരം നടക്കുകയാണ്. അഭിലാഷ് പറഞ്ഞ പോലെ ഇറാഖിലെ പ്രശ്നം ഒരു സൈഡിൽ നിൽക്കുന്നു. രണ്ടാമത്തെ കാരണം മൺസൂണിൻ്റെ ലഭ്യതയെ പറ്റിയുള്ള ചില ആശങ്കകൾ, ഇത് നിലനിൽക്കുകയാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര വിപണിയിലെ ക്രൂഡ് ഓയിലിൻ്റെ വില കഴിഞ്ഞ 9 മാസത്തെ ഏറ്റവും ഉയർന്ന ലെവലിലാണ്. ഈ $115 നിന്ന് അടുത്ത ആഴ്ചകളിൽ ഇത് ഇനിയും കൂടി കഴിഞ്ഞാൽ ഇന്ത്യയെ പോലെ ഏറ്റവും കൂടുതൽ ഇറക്കുമതിയുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുള്ള രാജ്യങ്ങൾക്ക് അത് തീർച്ചയായിട്ടും നെഗറ്റീവാണ്. അത് ഒരു സൈഡിൽ നിൽക്കുന്നു. അടുത്തത് മൺസൂണിൻ്റെ കാര്യമാണ്. ഈ മാസം, അതായത് June 1 മുതൽ 18 വരെ ഇന്ത്യയുടെ മൺസൂൺ അതിൻ്റെ ലോങ് ടൈം ആവറേജിനേക്കാൾ 45% താഴെയാണ് എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ ഇനിയും രാജ്യത്തെ ഫുഡ് ഇൻഫ്ലേഷനും അതുപോലെയുള്ള പ്രശ്നങ്ങളും കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഈ കാരണങ്ങൾ കാരണമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു വിപണിയിൽ ഒരു മാന്ദ്യം നിലനിൽക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ കാര്യമായിട്ട് ബൈയിങ് നടത്തുന്നില്ല. അപ്പം ബജറ്റിന് മുമ്പായിട്ട് വിപണി ഒരു കൺസോളിഡേഷൻ ആണ്. യുണൈറ്റഡ് സ്പിരിറ്റ്സിൻ്റെ ഒരു ഓപ്പൺ ഓഫർ ഉണ്ടായിരുന്നു. അടുത്ത കാലത്ത് കിങ് ഫിഷറിൻ്റെ പ്രശ്നത്തെ തുടർന്ന് വിജയ് മല്യയുടെ 29% ഓഹരികൾ ഒരു ഫോറിൻ കമ്പനി ഡിയാജിയോ വാങ്ങിയിരുന്നു. അവർ അതിനെ തുടർന്ന് ഒരു ഓപ്പൺ ഓഫർ ഷെയർ ഹോൾഡേഴ്സിന് നൽകിയിരുന്നു. 3030 ലെവലിലായിരുന്നു. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇന്നലെയായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് പ്രതീക്ഷിച്ചിരുന്നത് ഈ ഓപ്പൺ ഓഫറിന് അധികം ആൾക്കാർ പ്രതികരിക്കുകയല്ല, ഷെയർ അയക്കുകയല്ല എന്നുള്ളതായിരുന്നു. എന്നാൽ ഇന്നലെ വന്ന റിപ്പോർട്ടുകൾ ഓപ്പൺ ഓഫറിൽ ആവശ്യപ്പെട്ടതിനേക്കാൾ ഇരട്ടി ഷെയർ കമ്പനിക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ വളരെ കുറച്ച് മാത്രം ഷെയർ മാത്രമേ പബ്ലിക് ഇന്ത്യയിൽ നിന്ന് കമ്പനി വാങ്ങാൻ സാധ്യതയുള്ളൂ. അതിനെ തുടർന്നാണ് ഇന്നലെ ഉച്ചകഴിഞ്ഞും അതോടൊപ്പം ഇന്ന് രാവിലെയും ഈ ഓഹരിയിലെ വിലയിഴിവുണ്ടായത്. എന്നാൽ 2500 ലെവലിൽ നിന്ന് ഇന്ന് രാവിലെ ഈ കമ്പനിയിൽ ഒരു നിക്ഷേപ താല്പര്യം കാണുന്നുണ്ടായിരുന്നു. കാരണം ഫോറിൻ കമ്പനി ഡിയാജിയോ ഇന്ത്യയിലെ ലോങ് ടൈമിൽ ഏകദേശം 18,000 കോടി നിക്ഷേപിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം ഇതിനെ തുടർന്ന് ഇന്ന് നേരിയ ഉണർവ് ഈ ഓഹരിയിൽ വന്നിട്ടുണ്ട്.